എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഫാരി ഡൈക്കോറിൻ്റെ റിയർ വൈപ്പർ മോട്ടർ മാറ്റി പുതിയൊരു വൈപ്പർ മോട്ടർ റീപ്ലേസ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ ഈ ഡോർ പാഡ് ഊരിയെടുക്കുക. ഡോർ പാഡ് ഊരാൻ കൈവച്ച് വലിച്ചാൽ തന്നെ ഈ ഡോർ പാഡ് ഊരി വരുന്നതാണ്. പിന്നെ ഈ ഡോർ ലോക്കിൻ്റെ ഈ കേസ് ഈ സ്ക്രൂ അഴിച്ച് ഊരിയെടുക്കുക. ഡോർ പാഡ് ഊരി കഴിയുമ്പോൾ റിയർ ഡോറിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. ഇതാണ് വൈപ്പർ മോട്ടർ കണക്ട് ചെയ്യുന്ന കപ്ലർ. അതിന് തന്നെ ഈ കപ്ലർ ഊരി മാറ്റുക. ഈ കാണുന്ന 3 ബോൾട്ടിലാണ് റിയർ വൈപ്പർ മോട്ടർ ഡോറയിലോട്ട് പിടിപ്പിച്ചേക്കുന്നത്. വൈപ്പർ ആമും വൈപ്പർ മോട്ടറും അഴിച്ചു മാറ്റണമെങ്കിൽ ആദ്യം തന്നെ വണ്ടിയുടെ സ്റ്റെപ്പിനി കവർ ഊരി മാറ്റുക. അഡീഷണൽ ഒരു പാർക്ക് ആൻഡ് ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് സ്റ്റെപ്പിനി കവറിൽ. അതിൻ്റെ ലൈനാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഇതാണ് ആ ബ്രേക്ക് ലൈറ്റ്. സ്റ്റെപ്പിനി കവറിൽ ഞാൻ അഡീഷണൽ ചെയ്തതാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്റ്റെപ്പിനി കവറാണ് സഫാരിക്ക് വരുന്നത്. സ്റ്റെപ്പിനി കവർ ഊരിയതിന് ശേഷം ആദ്യം വൈപ്പർ ആം നമുക്ക് ഊരി മാറ്റാം. ഈ സ്റ്റെപ്പിനിയുടെ ഇടയിലൂടെ വേണം നമുക്ക് ആ വൈപ്പർ ആം അഴിച്ചെടുക്കാൻ. വൈപ്പർ ആം അഴിച്ചതിന് ശേഷം വൈപ്പർ മോട്ടറിൻ്റെ നേരത്തെ കാണിച്ച 3 ബോൾട്ട് നമുക്ക് അഴിച്ചു മാറ്റാം. ഇനി നമുക്ക് വർക്ക് ചെയ്യുന്ന പുതിയൊരു മോട്ടർ നമുക്ക് ഫിറ്റ് ചെയ്യാം. നേരത്തെ നമ്മൾ അഴിച്ചു മാറ്റിയ 3 ബോൾട്ടും തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുക. അടുത്തതായി നമുക്ക് അഴിച്ചെടുത്ത വൈപ്പർ ആം തിരിച്ച് ഫിറ്റ് ചെയ്യാം. വൈപ്പർ ആം എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം നേരത്തെ ഊരി മാറ്റിയ വൈപ്പർ മോട്ടറിൻ്റെ കപ്ലർ റീകണക്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് റിയർ വൈപ്പറിൻ്റെ സ്വിച്ച് ഓണാക്കി നോക്കാം. വൈപ്പർ കറക്റ്റായിട്ട് വർക്കാകുന്നുണ്ട്. കണക്ഷൻ എല്ലാം പ്രോപ്പറായിരുന്നു. മോട്ടറും വർക്കിംഗ് കണ്ടീഷനായിരുന്നു. പഴയ TCAC സഫാരിയുടെ ലിമിറ്റഡ് എഡിഷൻ മോഡലുകളിൽ സബ് വൂഫർ വരുന്നത് റിയർ ഡോറിലായിരുന്നു. റിയർ ഡോറിൻ്റെ ഈ പോർഷനിലാണ് സബ് വൂഫർ ഫിറ്റ് ചെയ്തിരുന്നത്. TCACയുടെ അതേ ബോഡി ഷെല്ല് തന്നെ ഡൈക്കോറിലും യൂസ് ചെയ്യുന്നുണ്ട്. ആ സബ് വൂഫറിൻ്റെ പ്രൊവിഷൻ നമുക്ക് ഡൈക്കോറിലും കാണാൻ കഴിയും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.